വികസന പദ്ധതി ദുരിതമായി തീർന്ന് പോത്താങ്കണ്ടം ഗ്രാമം. നിർമ്മാണം നിലച്ച പുതിയ പാലം വഴിയുള്ള യാത്ര പ്രദേശത്തുകാർക്ക് ദുരിതമാകുന്നു. പോത്താങ്കണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ അപകടകരമായ രീതിയിലുള്ള താൽക്കാലിക നടപ്പാലത്തിലൂടെ കടക്കുന്നത് ആരിലും ഭീതി ജനിപ്പിക്കും. പോത്താങ്കണ്ടം ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാർത്ഥികൾ സ്കൂളിലെത്താൻ അനുഭവിക്കുന്ന ദുരിതം അധികൃതർ കണ്ണു തുറന്ന് കാണണം. സ്കൂൾ ബാഗും സ്വന്തം ജീവനും നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് ഇവരുടെ സഞ്ചാരം. കണ്ണൂർ കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് പോത്താങ്കണ്ടത്ത് നിർമ്മിക്കുന്ന പുതിയ പാലമാണ് കുട്ടികൾക്കും പ്രദേശത്തുകാർക്കും ഇപ്പോൾ ദുരിതമായി തീർന്നിരിക്കുന്നത്. കരാറുകാരൻ പാലം നിർമ്മാണം പാതിവഴിയിൽ ഉപേക്ഷിച്ച് പോയതോടെയാണ് ദുരിതങ്ങൾക്ക് തുടക്കമായത്. മഴ കനത്തതോടെ കുത്തിയൊഴുകുന്ന പോത്താങ്കണ്ടം തോടിനു കുറുകെ ഏത് സമയവും അപകടം സംഭവിക്കാവുന്ന വിധത്തിലാണ് കുട്ടികളുടെ യാത്ര. ഇരുമ്പ് കമ്പിയിൽ താങ്ങി നിർത്തിയ ഒരു ചെറിയ നടപ്പാലം, അതും നേർത്ത ഇരുമ്പ് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ചത്, കൈവരിയായി ഇരുമ്പ് കമ്പികൾ മാത്രം. റോഡിൽ നിന്നും നിർമ്മാണം പകുതിയായ പാലത്തിന് മുകളിലെത്താൻ ഇതുമാത്രമാണ് വഴി. പോത്താങ്കണ്ടം ഗവൺമെന്റ് യു പി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയുടെ ഭാഗത്താണ്. സ്കൂളിലേക്കുള്ള 90 വിദ്യാർത്ഥികൾ വരേണ്ടത് തോടിന് അക്കരെ കാസർഗോഡ് ജില്ലയുടെ ഭാഗത്തു നിന്നും. ഈ വിദ്യാർത്ഥികളാണ് നിലവിൽ കടുത്ത പ്രയാസം അനുഭവിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ തന്നെ ഈ പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം എൽ എമാരടക്കം എല്ലാ ജനപ്രതിനിധികളെയും നമ്മൾ സമീപിച്ചതാണ്. ഒരാൾ പോലും ഇതിൻ്റെ കാര്യമായ ഇടപെടൽ നടത്തിയിട്ടില്ല. ഇതിൻ്റെ കോൺട്രാക്ടർക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവും ഈ പണിയുമായിട്ടില്ല. അദ്ദേഹം പല സമയത്ത് സമീപിച്ച സമയത്തും അദ്ദേഹം പറയുന്നത് പണി തീർക്കാൻ സമയമെടുക്കും, പണിക്കാരില്ല, സാങ്കേതിക തടസ്സം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. നമ്മൾ അന്വേഷിച്ച സമയത്ത് ഈ അടക്കം നമ്മൾ കണ്ടു, പക്ഷേ എന്നാൽ അവരുടെ ഭാഗത്ത് യാതൊരു തടസ്സമില്ല എന്നാണ് പറയാൻ വേണ്ടി അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം തകരാൻ അവരൊരു ദിവസം പോലും സ്കൂളിൽ പോകാതെ പഠിക്കണം എന്നുള്ളത് നാട്ടുകാരുടെ ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ ദിവസം ഇവരുമായി സംസാരിച്ച് താൽക്കാലിക നടപ്പാലം ഉണ്ടാക്കിയത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ നടപ്പാലം പോലും കുട്ടികൾക്ക് സേഫ് അല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. തോട്ടിൽ വെള്ളം കൂടിയതോടെ ഈ ഭാഗത്തു നിന്നുള്ള കുട്ടികൾക്ക് സ്കൂളിൽ എത്താൻ കഴിഞ്ഞിരുന്നില്ല. 2 ഇത്തരത്തിൽ പഠനം മുടങ്ങി. തുടർന്ന് നാട്ടുകാരുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് കഴിഞ്ഞ ശനിയാഴ്ചയാണ് കരാറുകാരൻ ഈ താൽക്കാലിക നടപ്പാലം ഒരുക്കി നൽകിയത്. കനത്ത മഴയിൽ പി ടി എ അംഗങ്ങളും അധ്യാപകരും നാട്ടുകാരും ചേർന്നാണ് ഏറെ പ്രയാസപ്പെട്ട് കുട്ടികളെ ഇതുവഴി കടത്തുന്നത്. വലിയ അപകടത്തിന് കാരണമാകുന്ന ഈ പാലത്തിലൂടെയാണ് കുട്ടികളും മുതിർന്നവരും ഇരുഭാഗങ്ങളിലേക്കും പോകുന്നത്. 6 സ്കൂൾ ബസ്സുകൾ ഇതുവഴി സർവീസ് നടത്തിയിരുന്നു, ഒപ്പം 2 ലൈൻ ബസ്സുകളും. ഇതെല്ലാം ഇപ്പോൾ നിർത്തിവെച്ചു. ചീമേനി, കൊടക്കാട് ഉൾപ്പെടെയുള്ള സ്കൂളുകളിലേക്കുള്ള വിദ്യാർത്ഥികൾ, നിരവധിയായ തൊഴിലാളികൾ എന്നിവരെല്ലാം ഇപ്പോൾ പ്രതിസന്ധിയിലായി. കിലോമീറ്ററുകൾ ചുറ്റിയാണ് ഇവരുടെ സഞ്ചാരം. ഈ പോത്താങ്കണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 തമ്മിൽ കൂടിച്ചേരുന്നതാണ്, കണ്ണൂർ കാസർഗോഡ് ജില്ല. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വയക്കര, അതേപോലെ പാടിച്ചാൽ തുടങ്ങിയ സ്കൂളുകളിലേക്കും അതേമാതിരി ഇപ്പോൾ ചീമേനി, കൊടക്കാട് അതുപോലുള്ള പല സ്കൂളുകളിലേക്കും പോകുന്ന കുട്ടികളുണ്ട് പോത്താങ്കണ്ടം കൂടാതെ. അപ്പം അവരൊക്കെ വിദ്യാഭ്യാസം വളരെ ബാക്കോട്ട് പോകുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. ഈ ശക്തമായ മഴകൾ കാരണമായിട്ട് 2 അതിർത്തി ജില്ലകളിലുള്ള റോഡ് ആയതുകൊണ്ട് ഇപ്പോൾ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം പല കുട്ടികളുടെയും വിദ്യാഭ്യാസം മുടങ്ങിപ്പോകുന്ന രീതിയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 18 എം രാജഗോപാലൻ എം എൽ എ പാലത്തിൻ്റെ ശിലാസ്ഥാപനം നടത്തിയത്. 3.18 കോടി ചെലവിൽ 4 കൊണ്ട് നിർമ്മാണം പൂർത്തിയാകുമെന്നായിരുന്നു തീരുമാനം. കാസർഗോഡ് സ്വദേശിയായ കരാറുകാരൻ പ്രവൃത്തി ആരംഭിച്ചത് പക്ഷേ മാസങ്ങളേറെ വൈകി. ഇപ്പോൾ പാലത്തിൻ്റെ നിർമ്മാണം പൂർണ്ണമായും നിലച്ചു. കൈവരികളും അപ്രോച്ച് റോഡും അനുബന്ധ പ്രവൃത്തികളും ബാക്കിയാണ്. പ്രവൃത്തി ആരംഭിച്ച 17 പിന്നിട്ട പാലം എന്ന് നിർമ്മാണം പൂർത്തിയാകുമെന്ന് ആർക്കും ഉറപ്പില്ല. നാട്ടുകാർ ജനപ്രതിനിധികളെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും നേരിൽ കണ്ട് പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ടും കാര്യമുണ്ടായില്ല. തൊഴിലാളികളുടെ അഭാവമാണ് നിർമ്മാണം നിലക്കാൻ കാരണമെന്നാണ് കരാറുകാരൻ്റെ ന്യായം. നാട്ടുകാരുടെ കർശനമായ നിർദ്ദേശത്തെ തുടർന്ന് കരാറുകാരൻ താൽക്കാലികമായി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണിത്. ഇതുവഴിയാണ് സ്കൂൾ കുട്ടികളെയടക്കം അക്കരെ ഇക്കരെ കടത്തുന്നത്. പി ടി അംഗങ്ങളും അധ്യാപകരും എല്ലാം ഒത്തുചേർന്നാണ് കുട്ടികളെ ഇരുഭാഗങ്ങളിലേക്കും കടത്തിവിടുന്നത്. ദുരിതപൂർണമാണ് ഇവിടുത്തെ കുട്ടികളുടെയും നാട്ടുകാരുടെയും യാത്ര. കണ്ണൂർ കാസർഗോഡ് ജില്ലയെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും സുപ്രധാനമായ പാലമാണ് പോത്താങ്കണ്ണപ്പാലം. ഈ പാലത്തിൻ്റെ അവസ്ഥ ഏറെ ദയനീയവുമാണ്. 4 കൊണ്ടാണ് ഇത് പൂർത്തിയാക്കുമെന്ന് കരാറുകാരനും ബന്ധപ്പെട്ടവരും അറിയിച്ചത്. 4 കഴിഞ്ഞ് ഇപ്പോൾ 12 പിന്നിട്ടു. എന്നിട്ടും ഈ പാലത്തിൻ്റെ ഗതി ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. പാലം പണി നിലച്ചിട്ട് മാസങ്ങളായി. കർശനമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്നാണ് പ്രദേശവാസികളുടെ ആകെ ആവശ്യം. ക്യാമറമാൻ സുമേഷിനൊപ്പം ജയരാജ് വടവന്തൂർ, നെറ്റ്വർക്ക് ന്യൂസ്.